ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പ്രത്യേക കാര്യം പറയാനാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെ ഡ്രൈവിംഗ് ലൈസൻസ് കുറച്ച് മുന്നേ, ഏകദേശം ഒരു 15-20 വർഷം മുന്നേക്ക് ലൈസൻസ് എടുത്ത ആൾക്കാർ, ആ ഡ്രൈവിംഗ് ലൈസൻസിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ആ എക്സ്പയറി ഡേറ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഞാനത് ഒരു റിമൈൻഡിങ് വീഡിയോ ആയിട്ട് പലരെയും ഓർമ്മപ്പെടുത്താൻ വേണ്ടി എനിക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തോന്നി. അതുകൊണ്ടാണിത് ചെയ്യുന്നത്. പിന്നെ ലൈസൻസ് എക്സ്പയറി ആവുന്നൊരു ഡേറ്റ് ഉണ്ട്, അത് ആരും ശ്രദ്ധിക്കില്ല. എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ആ എക്സ്പയറി ഡേറ്റിനെ കുറിച്ച് ബോധവാനാകുന്നതും, ഒരാവശ്യം വരുമ്പോൾ ആ ലൈസൻസിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവരും ഒരു 10 വർഷത്തിൻ്റെ മുന്നേ ലൈസൻസ് എടുത്ത ആൾക്കാരാണെങ്കിൽ, അതായത് സാധാരണ ഈ ടാക്സിയൊന്നുമല്ല, സാധാരണ നമ്മളെ പ്രൈവറ്റ് വാഹനങ്ങൾ ഓടിക്കുന്ന ആൾക്കാർ ലൈസൻസ് ഉണ്ടെങ്കിൽ, ലൈസൻസ് എടുത്തിട്ടുള്ള ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അവർ ഇപ്പം തന്നെ ആ ഒരു ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒന്ന് ശ്രദ്ധിക്കുക, നോക്കുക. നോക്കിയിട്ട് അതിൻ്റെ എന്നാണ് അത് റിന്യൂ ചെയ്യേണ്ട ഒരു പ്രൊസീജിയർ എന്നാണ് എന്നുള്ള അതൊന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ 15-20 വർഷം മുന്നേ എടുത്ത ലൈസൻസ് പല ആൾക്കാർക്ക് ബുക്കുകളാണ്. ഇന്ന് എല്ലാം ഓൺലൈൻ സംവിധാനം, പിന്നെ അതുപോലെ തന്നെ ATM കാർഡ് പോലെ കാർഡുകൾ നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റ് അതിന് സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ. കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കതിനെക്കുറിച്ച് പറയാനറിയില്ല. ഞാനിപ്പോൾ പ്രത്യേകമായിട്ട് വന്നത് എന്താ വെച്ചാൽ ഈ ഒരു കാര്യമൊന്ന് റിമൈൻഡ് ചെയ്യാനാണ്. അപ്പോൾ ആ ഒരു കാര്യം പറയാനാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഇന്ന് തന്നെ നമ്മുടെ ഒരു 10 വർഷം മുന്നേ ലൈസൻസ് എടുത്ത് ഉപയോഗിക്കുന്ന, പ്രൈവറ്റ് വാഹനങ്ങൾ ഓടിക്കുന്ന എല്ലാവരും, ഇനിയിപ്പോൾ ടാക്സി ആണെങ്കിലും അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പിന്നെ മാത്രമാണ് എനിക്കതൊന്ന് ഓർമ്മപ്പെടുത്തണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, ബൈ.